എല്ലാവർക്കും ടച്ച് ആൻഡ് വീലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഈ ലോക്ക്ഡൗൺ കാലമായതുകൊണ്ട് അധികം വീഡിയോസ് ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റാറില്ല. പക്ഷേ ഇന്ന് നമ്മൾ പട്ടാമ്പിക്കടുത്ത് കൊപ്പം മുളയങ്കാവിലുള്ള മുസ്തഫക്കാട് ആട് ഫാമിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ 5-6 തരം ആട് ഉണ്ട് എന്നാണ് പറഞ്ഞത്. സിരോഹി, മലബാറി, ഏതൊക്കെയുള്ളത് പറഞ്ഞത്? 7 തരം ആടുകൾ ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ നമുക്ക് ഏതൊക്കെയാ ഉള്ളത്? ആട് ഫാം ആണെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എത്രത്തോളം അത് വലുതാണ്, നമുക്ക് എന്തൊക്കെ കാണാനുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. എന്നിട്ട് കൂടുതൽ ഡീറ്റെയിൽ അറിയാം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും അവിടെ ചെന്ന് കാണാം. ബൈ. നമ്മളിപ്പോൾ നിൽക്കുന്നത് മുളയങ്കാവിലുള്ള മുസ്തഫക്കയുടെ ഫാമിലാണ്. അപ്പം നമുക്ക് എത്ര തരം ആടുകളുണ്ട്, ആടിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണെന്നും ചോദിച്ച് മനസ്സിലാക്കാം. ഇക്ക, അത് എത്ര വർഷമായി തുടങ്ങിയിട്ട്? ഇത് 1 വർഷമായി തുടങ്ങിയിട്ട്. പിന്നെ ഏതൊക്കെ ഇനങ്ങളാണ് ഉള്ളത് ഇപ്പോൾ? നമ്മുടെ കറുപ്പസാരി, കരോളി, തോത്താപ്പ്യാരി, ബീറ്റല്, സോജത്ത്, അത്ര 7 ഐറ്റം. 7 ഐറ്റമാണ്. ഇതിവിടെ വെച്ചിട്ട് ഏറ്റവും മൊട്ടൻ തോത്താപ്പൂരിയാണ്. ഇതൊക്കെ എത്ര വയസ്സുണ്ടാവും? പ്രായം 1.5 വയസ്സ്. ഇപ്പൊ ഏറ്റവും കൂടുതലുള്ളത് ഏതൊക്കെ ഐറ്റങ്ങളാണ്? എല്ലാ ഐറ്റം ഉണ്ട്. സിലോയി, പർപ്പസാരി, കാരോളി, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഫാമായിട്ടാണ്. ആരും വന്ന സെയിൽ ആണെങ്കിൽ അവർക്ക് സെയിൽ ചെയ്യുകയും ചെയ്യും. നല്ല ലാഭകരമായ ഒരു പരിപാടിയാണ്. ഏറ്റവും കൂടുതൽ ഇറക്കുന്നത് ആഴ്ചയിൽ 2 ദിവസത്തോടെ വെളിയിൽ നിന്ന് വരുന്നതാണ്. പിന്നെ ചെറു 7,500 രൂപ മുതൽ 50,000 രൂപ വരെ ഉണ്ട് ഐറ്റങ്ങൾ. ഇതാണ് വീട്ടിലിടുന്ന. ഇത് ഏത് സാധനം? തോത്താപ്പൂരി. ഇത് എവിടുന്ന ഇറക്കുന്നത്? രാജസ്ഥാനാണ്. അജ്മീർ. ഇതാണ് വീട്ടില്. ഇതൊക്കെ ഏകദേശം എത്ര പ്രായം വരുന്ന? ഇതൊരു 1.5 വയസ്സ്. 1.5 വയസ്സിന്റെ അകത്ത്. ഇത് എത്ര വയസ്സിലാണ് ഇപ്പൊ കൊടുക്കുന്നത്? ഇത് കൊടുത്തിട്ട് കുറെ ആയി. നമ്മളത്തെ ഇവിടെ ഉള്ളതാണ്. ഇവിടെ സ്ഥിരം നിൽക്കണതാണ്. കൊടുക്കുന്ന ആവശ്യക്കാരനെ കൊടുക്കും ചെയ്യും. അപ്പൊ ഇവർക്കൊക്കെ എന്തൊക്കെയാണ് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്? നമ്മളെ ചോളത്തവിട് വെള്ളം, ചോളത്തവിട്, പ്ലാവില, നമ്മുടെ നാടത്തിന്റെ എന്താ പറയാ, ഇവിടെ ഇഴകിയതാണ്. നാടൻ ഭക്ഷണം കൊണ്ട് ഇഴകിയതാണ്. അപ്പൊ ഇത് കൊണ്ടുവരുന്ന സമയങ്ങളിൽ എന്തെങ്കിലും ഭക്ഷണത്തിന് വലിയ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നോ കൊടുക്കാൻ? ഇല്ലല്ല, അത് അവരുടെ അവിടുന്ന് വരുന്ന ഭക്ഷണം ഉണ്ടാവും. അത് കഴിയുമ്പോൾ നമ്മുടെ നാടൻ ഭക്ഷണം തന്നെ. പിന്നെ ഭക്ഷണത്തിലാണ് ഇത് കൺട്രോൾ ചെയ്യേണ്ടത്. ഭക്ഷണം കുറച്ച് കൊടുക്കുക, പച്ച കൂടുതൽ കൊടുക്കാതിരിക്കുക. ഒരു 10-15 ദിവസം നല്ല കെയർ ചെയ്യണം. കൊടുന്നു കഴിഞ്ഞാൽ വേറെ ആണോ നിർത്തുന്നത്, അതോ വേറെ നിർത്തും? ക്വാറന്റൈൻ നിർത്തും, എല്ലാം നിർത്തും. എന്നിട്ട് ശേഷം സെയിൽ ചെയ്യും. ഇപ്പൊ എന്തൊക്കെ മരുന്നുകളാണ് ഇപ്പൊ കൊടുക്കുന്നത്? മരുന്ന് ചുമ, പനിയാണ് ഇപ്പൊ മെയിൻ ആയിട്ട് വരിക. വയറിളക്കും. പച്ച ഇലകൾ കുറച്ച് കൺട്രോൾ ചെയ്ത് കൊടുക്കുക. പിന്നെ വെള്ളത്തിൽ ചോളത്തവിട് ഇട്ട് കൊടുക്കുക
കുറേശ്ശെ കൊടുത്ത് ശീലാക്കി എടുക്കുക. ഒരു 15 ദിവസം കൊണ്ട് ശീലാക്കി എടുക്കുക. ഒന്നിച്ച് കൊടുക്കുമ്പോഴാണ് കംപ്ലൈന്റ് വരുന്നത്, അനുഭവം വരുന്നത്. പിന്നെ ചുമ വരിക, ഈ യാത്രാക്ഷീണത്തിന് ഇതിലൊക്കെ ചുമക്കുള്ള മരുന്നും കറക്റ്റായിട്ട് കൊടുക്കുക. അപ്പൊ നമ്മള് നേരിട്ട് പോയിട്ടാണോ സാധനങ്ങൾ എടുക്കുന്നത് അതോ? ഇപ്പം ഇല്ല, നേരിട്ട് എടുക്കണം. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഓർഡറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് കൊടുക്കുന്നതൊക്കെ? ഓർഡർ അവിടെ ആള് ഫാമിൽ നിന്ന് തെരഞ്ഞെടുത്തിട്ട് നമുക്ക് ഇവിടെ അതിന്റെ ഫാമിലേക്ക് കൊണ്ടുവരാണ്. ഫോട്ടോസ് അയച്ചു തന്നിട്ടാണോ നമ്മൾ? വീഡിയോസ് അയച്ചു തരും. എന്നിട്ട് അതിന് സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ എടുക്കുന്നത് അല്ലേ? ഇവിടെ വന്നിട്ട് പിന്നെ വളർത്തുകാർ വന്ന് കൊണ്ടുപോകാം. അറവാടില്ല, വളർത്ത ആടുകളാണ്. ഇപ്പൊ കറവ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോ? കറവുള്ള ഐറ്റം ഉണ്ട്, ചെനുള്ള ഐറ്റം ഉണ്ട്, പിന്നെ കുട്ടികളുള്ള ഐറ്റം ഉണ്ട്. ഒരു 4 മാസം പ്രായം മുതൽ 1 വയസ്സിന്റെ ഉള്ളിൽ 7500 രൂപ മുതൽ സ്റ്റാർട്ടിങ്. ഇതാണ് തോത്താപ്പൂരി പറഞ്ഞത്. ഇതിന്റെ പ്രത്യേകത എന്താ പറയുക? ഇതിന്റെ ചെവി, നിങ്ങളതിന്റെ മുഖം, മുടി, ഇതൊക്കെ പ്രത്യേക മോഡലാണ്. 1.5 വയസ്സുള്ള ഒരു മുട്ടനാണ്. ഈ ഇനാണ് ബീറ്റിൽ പറഞ്ഞ ഇനം. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ചെവി നീളം 8 ഇഞ്ച് നീളം ഉണ്ടാവും. പിന്നെ പ്രത്യേകത കണ്ണ്, വെള്ള കണ്ണ്. ഇതാണ് ഇതിന്റെ പ്രത്യേകത ബീറ്റല്. ഈ ഇനത്തിനാണ് സിരോഹി എന്ന് പറയാ. രാജസ്ഥാന്, അജ്മീറുണ്ട്, രാജസ്ഥാനും ഉണ്ട്, 2 ഐറ്റം ഉണ്ട്. ഇതാണ് സിലോഹി. നല്ല പാലാടാണ്, പാലുള്ള ഇനാണ് സിലോഹി. ഈ ഇനം സോജത്തിന് പ്രത്യേകമൊന്നുമില്ല. ഇതാ ഇതിന്റെ മോഡൽ, ഇതിന്റെ ഈ മുഖത്തിനാണ് വ്യത്യാസം. ഈ ഇനാണ് കരോളി ഐറ്റത്തിൽപ്പെട്ട ഇനാണ്. ഇതിന്റെ ചെവി നീള 2 കളറാണ്. കാലിനും കയ്യിനും ആ കളർ ഉണ്ടാവും, മുഖത്തിനും അല്ല. ആണ് കരോളി ഇനത്തിൽപ്പെട്ട. രാജസ്ഥാനിൽ കരോളി. ഇനി അടുത്തത് പർപ്പസാരിയാണ്. എന്താ ഈ ഇനാണ് പർപ്പസാരി. പർപ്പസാനിയാണ്, ആണും പെണ്ണും. ഇതാണ് ബാർബറി ഇനത്തിൽപ്പെട്ടാണ്. അതായത് കണ്ട ഇപ്പൊ പനി ചുമയൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക എന്ന് പറഞ്ഞു. അപ്പൊ അതിനു വേണ്ടി എന്തൊക്കെ മരുന്നുകളാണ് കൊടുക്കുന്നത്? പനിക്കുള്ള ചുമ പാരസെറ്റമോളാണ് കൊടുക്കുന്നത്. ഡോക്ടറെ കണ്ടുപിടിക്കുകയാണെങ്കിൽ അത് വേറെ. പക്ഷെ നമ്മൾ സാധാരണ ഇത് കൊടുത്താൽ മതി. പാരസെറ്റമോൾ കൊടുക്കുക. പിന്നെ ചുമക്ക് കൃഷ്ണതുളസി സിറപ്പ് കൊടുക്കാറുണ്ട്. വയറിളക്കത്തിന് തുമ്മല് മാതിരിയൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊക്കെ ജലദോഷം ഉണ്ട്. അത് യാത്രയിൽ ഉണ്ടാവണം. അതൊരാഴ്ച കഴിയുമ്പോൾ തന്നെ ക്ലിയർ ആവില്ലെങ്കിൽ നമ്മൾ ഈ മരുന്നാ കൊടുക്കാറ്. ഞാൻ കൊടുക്കാറ്. ഓരോ ആളുകളും രീതിയാണ്. അവിടുന്ന് കൊണ്ടുവരുമ്പോ തന്നെ കുത്തിവെപ്പൊക്കെ കഴിഞ്ഞിട്ടല്ലേ കൊണ്ടുവരുന്നത്? അവിടുന്ന് PPR അടിച്ചിട്ടാണ് അവർ വിടുന്നത്. ഇവിടെ വന്നിട്ട് ഇനി നമ്മൾ പ്രതിരോധത്തിലുള്ള വേറെ 2ാമത് ഇഞ്ചക്ഷൻ വെക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ ഇപ്പൊ സെയിൽ നടത്തി കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും കഴിഞ്ഞതിന് ശേഷം സെയിൽ നടത്തും. അവരെ കഴിഞ്ഞതിന്റെ നമ്മളടുത്ത് വന്ന് നമ്മൾ യാത്രകളിൽ നമ്മൾ ഇഞ്ചക്ഷൻ വെച്ചതിന് ശേഷമാണ് സെയിൽ നടത്തുള്ളൂ. സെയിൽ നടത്തി കഴിഞ്ഞാൽ അതേമാതിരി പ്രതിരോധ കുത്തിവെപ്പ് അങ്ങനെ വേണ്ട, പിന്നെ ചെയ്യണ്ട. അത് 1 പ്രാവശ്യം ചെയ്യാൻ പാടില്ല, 2ാം പ്രാവശ്യം ചെയ്യാൻ പാടില്ല. നമ്മളെ ചെയ്തിട്ടുണ്ടാവും. പിന്നെ കാര്യമായിട്ട് കൊണ്ടുവന്ന ആളുകൾ നോക്കട്ടെ, എന്താ ഭക്ഷണക്രമങ്ങൾ ക്രമീകരിക്കുക. ഇനിയിപ്പോ ആൾക്കാർ ഇപ്പൊ സെയിൽ ചെയ്തുള്ള ആടുകൾക്ക് എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അതേമാതിരി എന്തെങ്കിലും ട്രീറ്റ്മെന്റ് വേണ്ടത് പറഞ്ഞു കൊടുക്കും എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ഇപ്പൊ ഇതിന്റെ സെയിലും കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ്? ഇത് ആളുകൾ ഇവിടെ വന്നിട്ട് നേരിട്ട് കണ്ടെടുക്കുകയാണോ ചെയ്യുന്നത് അതോ അങ്ങോട്ട് എത്തിച്ചു കൊടുക്കുകയാണോ ചെയ്യുന്നത്? ഇല്ല, ഇവിടെ വന്നിട്ട് സെലക്ട് ചെയ്തെടുക്കണം. ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുക. എണ്ണത്തിനാണ് വില, തൂക്കല്ല. എണ്ണത്തിന് ഓരോ ഇനത്തിന് വലിപ്പം അനുസരിച്ചാണ് വില. ഇപ്പൊ ഏറ്റവും കൂടുതൽ ശരിക്കും വില വരുന്നത് ഏത് ഐറ്റത്തിനാണ്? അങ്ങനെ ഉണ്ടോ അതോ? വീട്ടില് തോത്താപൂരി ഐറ്റംസിനൊക്കെ വില കൂടുതൽ. 7500 രൂപ മുതൽ 35,000 വരെ ഇപ്പം ഉണ്ട്. ഓരോ ആഴ്ചയിലും മാറി വരും, റേറ്റ് മാറി വരും. ഇന്നുള്ള റേറ്റ് ആണ് പറഞ്ഞത്. ഇനി അടുത്ത ആഴ്ച മാറും, ഐറ്റംസും മാറും. ഒരേ ഐറ്റംസ് ആകാല. ഇപ്പോ സാധനങ്ങൾ എടുക്കുമ്പോ, അതായത് ആട് എടുക്കുമ്പോ എങ്ങനെയാണ് ഒന്നിച്ചാണ് എടുക്കുന്നത്? അതായത് ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് സെപ്പറേറ്റ് ഓരോ സ്ഥലങ്ങളിൽ ചെന്ന് ഓരോ വീട്ടുകൾക്ക് സെലക്ട് ചെയ്ത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഈ അറവാടല്ല എന്ന് പറയുന്നത്. വളർത്താട് നമ്മൾ ഓരോ വീട്ടുകളിൽ ചെന്നിട്ട് തെരഞ്ഞെടുത്തിട്ടാണ് കൊണ്ടുവരുന്നത്. മറ്റേത് അറവാടാകുമ്പോഴാണ് ഒന്നിച്ച് ചന്തയിൽ മാർക്കറ്റിൽ നിന്ന് ഒന്നിച്ച് കൊണ്ടുവരുന്നത്. അത് നമ്മൾ കൊണ്ടുവരില്ല, വളർത്താടാണ്. ആരൊക്കെയാണ് ഇതില് സപ്പോർട്ടായിട്ട് ചെയ്യുന്നത് വർക്ക്? ഇതിൽ കാര്യമായിട്ട് ഞാനും എൻ്റെ മക്കളും കൂടെ തന്നെയാണ്. നമ്മൾ ഫുൾ ടൈം നമ്മളെ വീട്ടുകാരനെയാണ് നോക്കുന്നത്.
വേറെ വെളിയിൽ നിന്ന് ആളൊന്നും വെച്ചിട്ടില്ല. നമ്മൾ തന്നെയാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യണതും നോക്കണതൊക്കെ എല്ലാം. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആടിനെയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നമ്മളെ മുളയങ്കാവിലുള്ള മുത്തു ടെക്സ്റ്റൈൽസിൽ വന്ന് അന്വേഷിച്ചാൽ മതി. അപ്പോൾ അവിടുന്ന് ആൾക്കാർ വഴി കാണിച്ചു തരുന്നതാണ്. ഞങ്ങൾ അടിയിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയും ചെയ്യാം. പിന്നെ എല്ലാവരും ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ.